സൗരയൂഥത്തിലെ ഏറ്റവും വലുതും ഭംഗിയുള്ളതുമായ ഗ്രഹമാണ് ശനി, അതായത് സാറ്റേൺ. ഈ ഭീമാകാരമായ ഗ്രഹത്തെക്കുറിച്ച് കൗതുകകരമായ ഒരു വസ്തുതയുണ്ട്. ശനിക്ക് ഭയങ്കരമായ വലുപ്പമുണ്ടെങ്കിലും അതിനെ ഒരു വലിയ ജലാശയത്തിൽ ഇടാൻ കഴിഞ്ഞാൽ അത് പൊങ്ങിക്കിടക്കും. ഇതിന് കാരണം ശനിയുടെ സാന്ദ്രത വെള്ളത്തിൻ്റേതിനേക്കാൾ വളരെ കുറവാണ് എന്നതാണ്. ജലത്തിൻ്റെ സാന്ദ്രത ഒരു ക്യൂബിക് സെൻറ്റിമീറ്ററിന് 1 ഗ്രാം ആണെങ്കിൽ ശനിയുടെ സാന്ദ്രത വെറും 0.687 ഗ്രാം മാത്രമാണ്. ഭൂമിയെപ്പോലെ ശനി ഒരു പാറക്കെട്ടുകളുള്ള ഗ്രഹമല്ല. അത് പ്രധാനമായും വാതകങ്ങളും വളരെ കുറഞ്ഞ അളവിൽ മാത്രം ഖരരൂപത്തിലുള്ള പദാർത്ഥങ്ങളും നിറഞ്ഞിരിക്കുന്ന ഒരു വാതക ഭീമനാണ്. ഈ കുറഞ്ഞ സാന്ദ്രത കാരണം ശനിക്ക് എളുപ്പത്തിൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ കഴിയും.